മധു എങ്ങനെയായിരുന്നു എന്തായിരുന്നു എന്നുള്ള കാര്യം കടുമണ്ണയിലുള്ളവർക്ക് നന്നായിട്ട് അറിയാം. നീ ആരടി മണ്ണിലത്ത മകനേ, നിനലമായ യുറങ്ങിലെ മകനേ. മണ്ണാർക്കാട് ആനക്കട്ടി റോഡിലെ മുക്കാലി എന്ന കവലയാണിത്. ഏതാണ്ട് 4 വർഷങ്ങൾക്ക് മുമ്പ് ഈ കവലയിൽ വെച്ചാണ് മധു എന്ന ആദിവാസി യുവാവ് പ്രദേശവാസികളായ ചിലർ ചേർന്ന് ഭക്ഷ്യവസ്തുക്കൾ മോഷ്ടിച്ചു എന്നാരോപിച്ച് മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. February 24 കുട്ടപ്പാടിയിലെ മധു എന്ന ആദിവാസി യുവാവിനെ ഈ സ്ഥലത്ത് വെച്ച് ആൾക്കൂട്ടം തല്ലിക്കൊണ്ട് കൊല്ലുന്നു ക്രൂരമായിട്ട്. അപ്പോൾ അതിനുശേഷം ഇക്കാലം അത്രയും ഈ പറയുന്ന അന്നും ഇന്നും ഇന്നും മുൻകാലങ്ങളിലെല്ലാം തന്നെ ആദിവാസി സമൂഹം ശാരീരിക എന്താ പറയുക താരതമ്യേന ശേഷി കുറഞ്ഞ കരുത്ത് കുറഞ്ഞ സമൂഹമാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ സമീപ സമയങ്ങളിൽ ഈ സാക്ഷികൾ കൂറുമാറുന്നതിന് നിരന്തരം കൂറുമാറിക്കൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങൾ സംഭവമുണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഈ പറയുന്ന പ്രതികളുടെ ആ ഒരു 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 സാമ്പത്തിക ശേഷി പിന്നെ അവരുടെ ഭീഷണി അവരുടെ സ്വാധീനങ്ങൾ ഇതെല്ലാം ഭയന്നിട്ടാണ് ഇവർ ഒരു പരിധി ഒരു കൂറുമാറി. സാക്ഷികൾക്കും നല്ല ഈ പ്രതികൾക്കും 4 വർഷം ഒരു ഇടവേള കിട്ടിയപ്പം അത് പരമാവധി അവർ മുതലാക്കി. പിന്നെ അതിൽ പരമാവധി സാക്ഷികളെ അവരുടെ ഇവരുടെ സ്വാധീനം കൊണ്ടും അവരുടെ സാമ്പത്തികപരമായും എല്ലാം കൊണ്ടും അവർ മുന്നോട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. കാരണം അവരിൽ നിന്ന് എത്രയോ എത്രയോ പിന്നോക്കമാണ് ഞങ്ങളൊക്കെ. ഇക്കാലം അത്രയും അട്ടപ്പാളിയിൽ അട്ടപ്പാടിയിൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട അറങ്കൊല ചെയ്യപ്പെട്ട അട്ടപ്പാടിയിലെ ഈ പറയുന്ന മുഴുവൻ ആദിവാസികൾക്കും എന്തിനും മധുവിൻ്റെ അച്ഛൻ്റെ ആത്മാവിന് പോലും നീതി കിട്ടുന്ന ഇതായിരിക്കും മധുവിൻ്റെ നീതി കിട്ടുന്നത്.